കണ്ണിനും മനസ്സിനും കുളിര് പകരുന്ന പ്രഭാത ദൃശ്യങ്ങൾ, വനമേഖലയിൽ കാണപ്പെടുന്ന സുന്ദര പക്ഷികൾ, കിളിനാദങ്ങൾ കേട്ട് നടക്കുമ്പോൾ, മൂടൽ മഞ്ഞിൻ്റെ തണുപ്പിൽ കുളിരണിയുമ്പോൾ പ്രകൃതിയിലെ അത്ഭുതങ്ങൾ നാം കാണുന്നു. മനോഹര ദൃശ്യങ്ങളിലൂടെ നാം അറിയാതെ ദൈവത്തിലേക്ക് തിരിയുന്നു. പക്ഷികളും മൃഗങ്ങളും കുന്നുകളും നിറഞ്ഞ കൃഷിയിടത്തിലെ ഒരു കാലിത്തൊഴുത്തിലാണ് ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചത്. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഓർമ്മകൾ നൽകുന്ന ക്രിസ്മസ് രാത്രി. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിനെ വരവേറ്റ് നന്മയുടെ പാതയൊരുക്കുകയാണ് ജയൻ ജോസഫ്. ദൈവത്തെ കൂടുതൽ അറിയുവാനും മനുഷ്യരെ സ്നേഹിക്കുവാനും പഠിപ്പിക്കുന്ന ഒന്നാണ് കൃഷി. കാർഷിക ജീവിതത്തിലൂടെ സന്തോഷപൂർണമായ നല്ലൊരു ജീവിതം നേടുവാൻ കഴിയും. ആരോഗ്യവും ഐശ്വര്യവും നൽകുന്ന കൃഷികളോടൊപ്പം ചെലവഴിക്കുവാനും പരിപാലിക്കുവാനും എന്നും കുടുംബാംഗങ്ങളുണ്ട്. എനിക്ക് മാർക്കറ്റിങ്ങിന് 2 മാസം വിദേശത്തും നോർത്തിലുമായിട്ട് പോകേണ്ടി വരും. ആ സമയങ്ങളിൽ എൻ്റെ വൈഫ് സുനുവും പിള്ളേരും എന്നെ സഹായിക്കാൻ വരുന്നുണ്ട്. ഐ ആം ഹാപ്പി വിത്ത് മൈ ബിസിനസ് ആൻഡ് മൈ ഫാമിലി. ഈ ടൂറിസം മേഖല തുറന്നു തന്ന ദൈവത്തിനോട് ഞാൻ നന്ദി പറയും. കുടുംബത്തെ ആരോഗ്യപരമായി വളർത്തുന്ന അമ്മ തന്നെയാണ് ഇവിടെ കൃഷികളെ സമൃദ്ധിയിലേക്ക് നയിക്കുന്നത്. ഏലകൃഷികളുടെ പരിചരണവും തൊഴിലാളികളെ ക്രമപ്പെടുത്തലും ജയൻ ജോസഫിൻ്റെ ഭാര്യയാണ് ചെയ്യുന്നത്. കുടുംബിനികൾ വിചാരിച്ചാൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കുമെന്നാണ് ജയന്റെ അനുഭവപാഠം. കായ്കൾ നിറഞ്ഞു നിൽക്കുന്ന ഏലച്ചെടികളിൽ നിന്ന് ഏലക്കായ് പറിച്ചെടുക്കാൻ മേൽനോട്ടം വഹിക്കുന്നത് ഭാര്യ സുനു ആണ്. ഉയർന്നു നിൽക്കുന്ന ഏലച്ചെടികളുടെ ചുവട്ടിൽ നിന്ന് വളരെ ശ്രദ്ധയോടുകൂടിയാണ് മൂത്ത ഏലക്കായകൾ പറിച്ചെടുക്കുന്നത്. 8 അടി വരെ നീളം വയ്ക്കുന്ന ഏലക്കുല തണ്ടിലാണ് ഏലക്കായകൾ ഉണ്ടാകുന്നത്. ഇവ മൂക്കുന്നതനുസരിച്ച് പറിച്ചെടുക്കും. പറിച്ചെടുക്കുന്ന ഏലക്കായകൾ ശുദ്ധീകരിച്ച് പ്രത്യേക ഡ്രയറുകളിൽ നിരത്തി ഉണക്കുന്നു. ഏലക്കായകൾക്ക് ആവശ്യമായി ചൂട് നൽകുന്ന അടുപ്പുകൾക്ക് മുകളിലാണ് ഡ്രയറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കൃത്യമായ ഉണക്കിലൂടെ പുറത്തെടുക്കുന്ന ഏലക്കായ് നല്ല വില കിട്ടുമ്പോൾ വിൽപ്പന നടത്തുന്നു.